एमफोसिस स्टूडेंट्स, आई एम कृष्णवेणि फ्रॉम सीएएस पुदुपल्ली। നമ്മളിപ്പോൾ പഠിക്കാൻ പോകുന്നത് അഡ്വാൻസ് ജാവ പ്രോഗ്രാമിംഗ് എന്ന പേപ്പറിൻ്റെ 5-ാമത്തെ മൊഡ്യൂളാണ്. 5th മൊഡ്യൂളിൽ പറയുന്നത് ഇൻട്രഡക്ഷൻ ടു സ്പ്രിംഗ് ഫ്രെയിംവർക്ക് എന്ന പോർഷനാണ്. സ്പ്രിംഗ് ഫ്രെയിംവർക്കിനെ കുറിച്ചുള്ള കൺസെപ്റ്റ്സ് കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് ഇതിനകത്ത് കവർ ചെയ്യുന്നുണ്ട്. റെഫറൻസ് ടെക്സ്റ്റ് പ്രൊഫഷണൽ ജാവ ഡെവലപ്മെൻറ്റ് വിത്ത് സ്പ്രിംഗ് ഫ്രെയിംവർക്ക്, ഓതർ റോഡ് ജോൺസൺ. ഈ റോഡ് ജോൺസൺ തന്നെയാണ് സ്പ്രിംഗ് ഫ്രെയിംവർക്ക് ഒറിജിനലി ഡെവലപ്പ് ചെയ്തത്. ആദ്യം നമുക്ക് സ്പ്രിംഗ് ഫ്രെയിംവർക്ക് എന്താണെന്ന് നോക്കാം. സ്പ്രിംഗ് ഫ്രെയിംവർക്ക് ഈസ് ആൻ ഓപ്പൺ സോഴ്സ് ആപ്ലിക്കേഷൻ ഫ്രെയിംവർക്ക്. സ്പ്രിംഗ് ഫ്രെയിംവർക്ക് ഓപ്പൺ സോഴ്സ് ആണ്. സ്പ്രിംഗ് ഫ്രെയിംവർക്ക് ജാവ ബേസ്ഡ് ആപ്ലിക്കേഷൻ ഡെവലപ്പ് ചെയ്യാനുള്ള ഫ്രെയിംവർക്ക് ആണ്. സ്പ്രിംഗ് ഫ്രെയിംവർക്ക് വരുന്നതിന് മുമ്പ് ജാവ ബേസ്ഡ് ആപ്ലിക്കേഷൻ ഡെവലപ്പേഴ്സ് ഉപയോഗിച്ചിരുന്നത് J2EE പ്ലാറ്റ്ഫോമാണ്. J2EE എൻവയോൺമെൻറ്റിൽ ജാവ ബേസ്ഡ് ആപ്ലിക്കേഷൻസ് ഉണ്ടാക്കുന്നതിനെക്കാട്ടിലും വളരെ എളുപ്പത്തിലും എഫിഷ്യൻ്റായും ജാവ ബേസ്ഡ് ആപ്ലിക്കേഷൻസ് ഉണ്ടാക്കാൻ സ്പ്രിംഗ് ഫ്രെയിംവർക്കിൽ കഴിയും. സ്പ്രിംഗ് ഫ്രെയിംവർക്കിൽ ഉള്ള രണ്ട് മെയിനായിട്ടുള്ള കാര്യങ്ങളിൽ ഒന്ന് ജാവ ഒബ്ജക്ട്സ്, രണ്ട് ഡിപ്പെൻഡൻസി ഇഞ്ചക്ഷൻ. ജാവ ഒബ്ജക്ട്സിനെ റോഡ് ജോൺസൺ വിളിക്കുന്നത് പ്ലെയിൻ ഓൾഡ് ജാവ ഒബ്ജക്ട്സ് എന്നാണ്, അതായത് പോജോസ് എന്ന്. ഡിപ്പെൻഡൻസി ഇഞ്ചക്ഷൻ എന്ന് പറയുന്നത് സ്പ്രിംഗ് ഫ്രെയിംവർക്കിൻ്റെ ബേസിക് കൺസെപ്റ്റാണ്. ഡിപ്പെൻഡൻസി ഇഞ്ചക്ഷൻ മുഖേനയാണ് ആപ്ലിക്കേഷൻസിൻ്റെ പല കോമ്പനൻസും കൂട്ടിയോജിപ്പിക്കുന്നത്. സ്പ്രിംഗ് ഫ്രെയിംവർക്കിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന ആപ്ലിക്കേഷൻ ഒരു കോൺക്രീറ്റ് റൺ ടൈം എൻവയോൺമെൻറ്റിനെ ഡിപ്പെൻഡ് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ജാവ എൻ്റർപ്രൈസ് ആപ്ലിക്കേഷൻസ് ഇംപ്ലിമെൻ്റ് ചെയ്യാൻ വളരെ പോപ്പുലറായ ഫ്രെയിംവർക്കായി സ്പ്രിംഗ് ഫ്രെയിംവർക്ക് മാറിയത്.